സോ ഹലോ ഗൈസ് ആൻഡ് വെൽക്കം ബാക്ക് ടു സൂപ്പർ ഹീറോ ഗാലക്സി. സോ ഗൈസ്, നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് മാർവലിലെ ഏറ്റവും അധികം പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും വണ്ണപോവാളെന്ന്. സോ ഗൈസ്, അതേപോലെ തന്നെ ഡി സിയിലെ വളരെയധികം ഓവർ പവേർഡ് ആയിട്ടുള്ള നമ്മുടെ റൈറ്ററും വണ്ണപോളും ഫൈറ്റ് ചെയ്താൽ ആര് ജയിക്കുമെന്നാണ്. സോ ഗൈസ്, ഇപ്പോൾ ഒരു ബ്രോ കുറേ പ്രാവശ്യമായിട്ട് വണ്ണപോൾ വേഴ്സ് റൈറ്റർ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഗൈസ്, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ ഇവിടെ നല്ല മഴയുണ്ട്, അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വണ്ണെബോ ആളിനെ കുറിച്ച് നോക്കാം. സോ മാർവലിലെ തന്നെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ് വണ്ണെബോ ആളെന്ന് പറയുന്നത്. മാർവലിനെ എന്നും ക്രിയേറ്റ് ചെയ്യാനും ഡിസ്ട്രോയ് ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും വണ്ണെബോളിനെ കൊണ്ട് സാധിക്കും. സോ ഒരു അൺഡിഫീറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് വണ്ണെബോ ആൾ. സോ ഗൈസ്, വണ്ണെബോ ആൾ എന്ന് പറയുന്നത് ഒംനി പൊട്ടൻ്റ് ആണ്, ഒംനി പ്രസൻ്റ് ആണ്, ഒംനി സൈൻ്റ് ആണ്. സോ ഗൈസ്, വണ്ണെബോളിന് ഇല്ലാത്ത ഒരു പവേഴ്സും ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി വണ്ണപോളിനെ കുറിച്ച് കൂടുതൽ നോക്കുന്നില്ല, റൈറ്ററിനെ കുറിച്ച് നോക്കാം. സോ ഗൈസ്, റൈറ്ററിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ മാർവലിൽ വണ്ണപോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഡി സിയിൽ റൈറ്റർ എന്ന് പറയുന്നത്. പ്രസൻസിനേക്കാളുമൊക്കെ വളരെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണ് റൈറ്റർ. സോ റൈറ്ററിനെ ആർക്കും ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഡി സിയിലെ റൈറ്റർ തന്നെയാണ് റൈറ്റർ എന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സോ പുള്ളിക്കാരനും ഒംനി പൊട്ടൻ്റ് ആണ്, ഒംനി പ്രസൻ്റ് ആണ്, ഒംനി സൈൻ്റ് ആണ്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ മാർവലിലെ വണ്ണപോൾ ആണെങ്കിൽ ഡി സിയിൽ റൈറ്റേഴ്സ്. വണ്ണപോളിനെ പോലെ തന്നെ വളരെ പവർഫുള്ളാണ് റൈറ്റർ. സോ ഡി സിയിലെ ഏറ്റവും പവർഫുൾ ക്യാരക്ടേഴ്സ്, അത്രയേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ റൈറ്ററിനെ കുറിച്ച് കൂടുതൽ പറയുന്നത് നമുക്ക് ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്താൽ ആര് ജയിക്കുമെന്ന് നോക്കാം. സോ ഗൈസ്, അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ സോ ഗൈസ് ആരും ജയിക്കാതിരിക്കാനാണ് കൂടുതൽ സാധ്യതയും. കാരണം അത്രയധികം ഓവർ പവേർഡ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് വണ്ണപോളും റൈറ്ററും. സോ ഗൈസ്, ഒരിക്കലും ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു സത്യം. സോ ഗൈസ്, കുറേ പേർ പറയുന്നത് വണ്ണബോൾ ജയിക്കുമെന്നാണ്, എന്നാൽ വേറെ കുറേ പേർ പറയുന്നത് റൈറ്റർ ജയിക്കുമെന്നും. സോ ഗൈസ്, ഒരു റൈറ്റേഴ്സ് തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായാൽ ആര് ജയിക്കും? സോ അത് തന്നെയാണ് ഇവിടെ നടക്കുക. സോ ഗൈസ്, നമുക്ക് ഒരിക്കലും ആര് ജയിക്കുമെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം രണ്ടുപേരും ഏകദേശം ആൾമോസ്റ്റ് ഈക്വൽ പവേഴ്സ് ഉള്ള ആൾക്കാരാണ്. വണ്ണബോളിന് വളരെയധികം ടഫ്നെസ് കൊടുക്കുന്ന ആൾ തന്നെയാണ് റൈറ്റർ. അതേപോലെ തിരിച്ച് റൈറ്ററിന് വളരെയധികം ടഫ്നെസ് വണ്ണബോളും കൊടുക്കും. സോ അങ്ങനെ ഈ ഫൈറ്റ് ആര് ജയിക്കാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. സോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ ഗൈസ്, പുതിയ കണ്ടൻസ് വല്ലതും ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക. സോ പുതിയൊരു ഡേറ്റ് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ. ഇപ്പോൾ നമ്മുടെ ചാനൽ വളരെയധികം റീച്ച് കുറവാണ്. സോ വീഡിയോസ് വൈകി വരുന്നതുകൊണ്ടാണ്, എക്സാമൊക്കെ ആയിട്ടാണ് അങ്ങനെ വരുന്നത്. സോ ഗൈസ്, എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ബൈ.